Hi friends, welcome back. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് Volkswagen Vento ഓട്ടോമാറ്റിക് പെട്രോൾ വേരിയൻറ്റിൻ്റെ റിവ്യൂ ആണ്. ശരിക്കും വെൻറ്റോ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും മെയിൻ്റനൻസ് അല്ലെങ്കിൽ കംപ്ലയിൻസ് വന്നിട്ടുണ്ടെങ്കിലുള്ള സർവീസ് കോസ്റ്റ് ഇതിനെക്കുറിച്ചിട്ടൊക്കെ നല്ല വറി ഉണ്ടാവും. ശരിക്കും പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, എത്ര മെയിൻ്റനൻസ് വരാൻ ചാൻസ് ഉണ്ട്, എന്തൊക്കെ കംപ്ലയിൻസ് വരാൻ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്, ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, വണ്ടിയുടെ ബാക്കി ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. Never make promises, 'cause I don't keep them. Never make promises. ശരിക്കും ഈ ഒരു വാഹനം നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്തതിൻ്റെ കയ്യിൽ വന്നതിന് ശേഷം നമ്മളൊരു വാഹനം വാലുവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കസ്റ്റമർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫോർഡ് അഷ്വേർഡിൻ്റെ ഒരു ഷോറൂമിൽ ഒരു ഹുണ്ടായി i10 ഓട്ടോമാറ്റിക് വാലുവേഷൻ ചെയ്യാൻ വേണ്ടി പോയി. 2010 മോഡൽ ഹുണ്ടായി i10 ഓട്ടോമാറ്റിക് നമ്മുടെ ടോർക്ക് കൺവെർട്ടർ ഗിയർ സിസ്റ്റം വരുന്ന വാഹനം. അപ്പോൾ അത് വാലുവേഷൻ ചെയ്യാൻ പോയി കഴിഞ്ഞപ്പോൾ ഫുൾ റസ്റ്റഡ് ആയിട്ടുള്ള ബോഡിയിൽ പെയിൻറ്റിങ്സ് ഒന്നും നീറ്റല്ലാത്ത കുറേ ഡെൻ്റൊക്കെ ഉള്ളൊരു വണ്ടി. അവർ റേറ്റ് പറഞ്ഞത് 2,10,000 രൂപയായിരുന്നു. അപ്പോൾ ഞാൻ പോയി വണ്ടി നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ വണ്ടി പറ്റ മോശം കണ്ടീഷൻ ആയതുകൊണ്ട് തന്നെ എടുക്കണ്ടെന്ന് പറഞ്ഞു. ശരിക്കും എടുക്കാനുള്ള കണ്ടീഷനിലാണ് ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് ട്രാവൽ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വണ്ടി എടുത്തില്ല, അങ്ങനെ മിസ്സായി. അപ്പോഴാണ് ഞാൻ ആളോട് പറഞ്ഞത്, ഇപ്പോൾ ആ ഒരു കോസ്റ്റിൽ വണ്ടി എടുക്കുമ്പോൾ അതിനേക്കാളും ചെറിയൊരു റേറ്റ് വ്യത്യാസത്തിന് Volkswagen Vento ഓട്ടോമാറ്റിക് എൻ്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ 3 lakh above റേറ്റ് കേട്ടപ്പോൾ ആൾ പറഞ്ഞു അത്രയും ബഡ്ജറ്റില്ല എന്നുള്ളതൊരു പറഞ്ഞു. പക്ഷേ നമ്മൾ ഈ വണ്ടി ഗ്രൂപ്പിൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സെയിൽ ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ആൾ പിന്നെയും തിരിച്ചു വന്നു, വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി, ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്. ശരിക്കും മൈലേജിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഹുണ്ടായി i10 ഓട്ടോമാറ്റിക്കിന് നമുക്ക് കിട്ടുന്ന മൈലേജ് ഏകദേശം 12 to 13 കിലോമീറ്റർ മൈലേജ് നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ വെൻഡോ യൂസ് ചെയ്യുമ്പോൾ ഈ ഒരു വെൻഡോയ്ക്ക് ലോങ് ഡിസ്റ്റൻസ് ഡ്രൈവ് ചെയ്യുമ്പോൾ ലോങ് ട്രാവലിങ്ങിൽ നമുക്ക് ഞാനിപ്പോൾ സെൽഫ് ഡ്രൈവ് ചെയ്ത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് ഏകദേശം 13-14 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടി. നമ്മൾ ലോക്കൽ ടൗണിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് മൈലേജ് ഒരു 10 to 12 കിലോമീറ്റർ വരെയൊക്കെ മൈലേജ് ഈ ഒരു വണ്ടിക്ക് കിട്ടുന്നുണ്ട്. മാത്രമല്ല ഗിയർ ഷിഫ്റ്റിങ്ങിലുള്ള ലാഗിങ് പോലത്തെ ഇഷ്യൂസ് അല്ലെങ്കിൽ ഹിൽ ഹോൾഡ്, ക്രീപ്പ് അങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും ഈ ഒരു വാഹനത്തിൻ്റെ. മാത്രമല്ല 6 സ്പീഡ് ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആയതുകൊണ്ട് തന്നെ വണ്ടി ഒന്ന് മൂവ് ആയി അത്യാവശ്യം ഒരു 60 കിലോമീറ്റർ സ്പീഡിന് എബോവ് സ്പീഡായി കഴിഞ്ഞാൽ ഫുള്ളി സൈലൻ്റ് ആയിട്ട് നമുക്ക് ആ ഒരു വണ്ടി ഓടുന്നുണ്ട്, എൻജിൻ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ അത്ര സ്മൂത്തായിട്ട് തന്നെ ഡ്രൈവ് ചെയ്യാൻ പറ്റും. മാത്രമല്ല സ്പോർട്സ് മോഡിൽ ഡ്രൈവ് ചെയ്യാം. സ്പോർട്സ് മോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ RPM കുറച്ച് ഹൈക്കിൽ എപ്പോഴും നിൽക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ആക്സിലറേഷൻ കൊടുക്കുമ്പോഴൊരു സൗണ്ട് ഉണ്ടല്ലോ, ശരിക്കും ഒരു സ്പോർട്ടി ആയിട്ട് നമ്മൾ വാഹനം യൂസ് ചെയ്യുമ്പോൾ ആ സ്പോർട്സ് മോഡിൽ ഡ്രൈവ് ചെയ്യുമ്പോഴൊരു നോയ്സ് അടക്കം ശരിക്കും വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ടിപ്പ് അല്ലെങ്കിൽ ഒരു കുറച്ചുകൂടിയും കൂളായിട്ടുള്ളൊരു ഓപ്ഷനാണ് നമുക്കൊരു ഈ കീയിൽ തന്നെ സ്മാർട്ട് കീ വരുന്നത്. ഇപ്പോൾ ഹൈലൈൻ മോഡൽ ആയതുകൊണ്ട് കംഫർട്ട് ലൈൻ മോഡലിലും ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് കീ ലോക്ക് ചെയ്തിട്ട് എല്ലാ കീസും ആ ഒരു കീ ബട്ടൺ നമ്മളൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ എല്ലാ വിൻഡോസും നമുക്ക് ഓട്ടോമാറ്റിക്കലി ക്ലോസ് ചെയ്യാനും, അതുപോലെ തന്നെ നമ്മൾ സൺലൈറ്റിലൊക്കെ ഒരുപാട് നേരം പാർക്ക് ചെയ്തിട്ട് വണ്ടിയിലേക്ക് എൻട്രി ആവുന്നതിന് മുമ്പ് ആ ഒരു ഹീറ്റൊക്കെ ഒന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അൺലോക്ക് ചെയ്തിട്ട് ജസ്റ്റ് ആ കീയിലൊന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ എല്ലാ വിൻഡോസും ഇറങ്ങുകയും ചെയ്യും. മിക്ക ആൾക്കാരും വെൻഡോ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, എന്നാൽ തന്നെയും കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയാത്തൊരു ഓപ്ഷനും കൂടിയാണ്, ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഒട്ടും ഒരു ഡെൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ബോഡിയാണ്. ഹൈലൈൻ ആയതുകൊണ്ട് തന്നെ ടോപ്പ് എൻഡ് മോഡലിന് ഇതിന് അലോയ് വീൽസും വരുന്നുണ്ട്. വണ്ടി ഏകദേശം 50,000 കിലോമീറ്റർ ഓടിയിരിക്കുന്നത്. ശരിക്കും 50,000 കിലോമീറ്റർ ഓടി വാഹനത്തിന് ശരിക്കും ടയേഴ്സിൻ്റെ കണ്ടീഷൻ ഒരു ആവറേജ് കണ്ടീഷനാണ് ടയേഴ്സിനുള്ളൂ. ഈ ടയേഴ്സ് എല്ലാം തന്നെ 2010 മാനുഫാക്ചർ ചെയ്ത വണ്ടി കമ്പനി വന്നപ്പോൾ ഉള്ള ടയേഴ്സ് തന്നെയാണ് ബാക്കിലെല്ലാം കിടക്കുന്നത്. എന്നാൽ എല്ലാ ടയറിലും ആ ഡേറ്റ് ഉണ്ടാവും. പക്ഷേ ഈ ഫ്രണ്ട് ടയേഴ്സ് മാത്രം 2017 റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. അതായത് റിയറിൽ കിടക്കുന്ന 2 ടയർ ബ്രിഡ്ജിസ്റ്റോണിൻ്റെ ടയേഴ്സ് കമ്പനി വന്നപ്പോൾ ഉള്ള ടയേഴ്സും ഫ്രണ്ടിൽ കിടക്കുന്ന 2 ടയേഴ്സും അവർ കുറേ നാൾ യൂസ് ചെയ്തതുകൊണ്ട്
ആ ഒരു 15,000 കിലോമീറ്റർ ആയതുകൊണ്ട് തന്നെ ടയേഴ്സ് ഫ്രണ്ടിൽ തന്നെ ടയേഴ്സ് അവർ റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. 2017 റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് 50,000 കിലോമീറ്റർ ഇപ്പോൾ ഓടിയെത്തിയ ഒരു വാഹനമാണ്. അതുകൊണ്ട് തന്നെ ബോഡിയൊന്നും ഒട്ടും പെയിൻറ്റിങ് ഫെയ്ഡ് ആവുകയോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല സേഫ്റ്റി, ഫോക്സ്വാഗൻ്റെ സേഫ്റ്റിനെ കുറിച്ച് അറിയാം. അടിപൊളി സേഫസ്റ്റ് കാറാണ്. ശരിക്കും ചെറിയൊരു ഇമ്പാക്റ്റ് കാര്യങ്ങളൊന്നും വണ്ടിക്ക് മേജർ ഡാമേജസോ ഇതിനുള്ളിലുള്ള യാത്രക്കാർക്ക് അത്രയും സേഫ്റ്റി അഷ്വർ ചെയ്യുന്നുണ്ട്. എൻജിൻ ഭാഗത്തിലേക്ക് കിടക്കാം. കുറച്ചധികം പറയാനുണ്ട്. കാരണം മിക്കവാറും ഈ വണ്ടിയുടെ മെയിൻ്റനൻസിനെ കുറിച്ചിട്ട് കുറേ വറീഡ് ആവാറുണ്ട്. വെൻറ്റോ പെട്രോൾ വാഹനം വാങ്ങാൻ പോകുമ്പോഴും മിക്കവരും ചോദിക്കുന്നത് ഇഞ്ചക്ടർ കംപ്ലയിൻറ്റ് വരുമോ, ടർബോ കംപ്ലയിൻറ്റ് വരുമോ, വേറെ എന്തെങ്കിലും മേജർ ഇഷ്യൂസ് വരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ശരിക്കും ഒട്ടും അറിയാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. കാരണം പെട്രോൾ വാഹനത്തിന് ഇത് 1.6 ലിറ്റർ 1600 cc പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് ഇതിൻ്റെ ഈ ഒരു മുകളിലുള്ള ടോപ്പിലുള്ള ഈ ഒരു പീസ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സ്പാർക്കിംഗ്, നമുക്ക് സ്പാർക്ക് പ്ലഗ് കാര്യങ്ങളൊക്കെ ഈ ഒരു പീസിൻ്റെ ഉള്ളിൽ വരുന്നത് 4 സിലിണ്ടർ എഞ്ചിനാണ്. 4 സിലിണ്ടറിൻ്റെ എഞ്ചിനിലും 4 ഇഗ്നേറ്റർ കൊടുത്തിട്ടുണ്ട്, ഇഗ്നിഷൻ കോയിൽ കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല ഇതിന് വരുന്നത് ഈ കാണുന്നില്ലേ, ഈ ഒരു ഭാഗത്ത് കാണുന്ന ഈ ഒരു സാധനങ്ങളാണ് നമ്മുടെ ഇഞ്ചക്ടർ. ഇത് പെട്രോൾ ഇഞ്ചക്ടറാണ്. ഇത് MPI എഞ്ചിൻ, മൾട്ടി പോയിൻ്റ് ഇഞ്ചക്ഷൻ സിസ്റ്റമാണ് ഈ വണ്ടിയിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ പ്രത്യേകിച്ച് നമ്മൾ 1.2 ലിറ്റർ പെട്രോള് പോളോയിൽ വരുന്ന ആ സെയിം എൻജിൻ തന്നെ ഒരു സിലിണ്ടർ കൂടുതൽ, മാത്രമല്ല 1600 cc 1.2 ലിറ്റർ പോളോയിൽ വരുമ്പോൾ അത് 1.2 ലിറ്റർ എൻജിൻ 3 സിലിണ്ടർ, ഇത് 4 സിലിണ്ടർ 1.6 ലിറ്റർ എൻജിൻ. ഇതിന് പ്രത്യേകിച്ച് കംപ്ലയിൻസ് എന്ന് പറയാനായിട്ട് ഒന്നും തന്നെ ഈ വാഹനത്തിന് വരാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ എൻജിൻ വെൽ റിഫൈൻഡ്, വൈബ്രേഷനൊക്കെ കുറഞ്ഞ അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എൻജിൻ തന്നെയാണ് ഈ ഫോക്സ്വാഗൻ വെൻറ്റോ 1.6 ലിറ്റർ എഞ്ചിന്. ഇപ്പോൾ പോളോ യൂസ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാം 1.2 ലിറ്റർ 3 സിലിണ്ടർ എഞ്ചിനാണെങ്കിൽ പോലും പെട്രോൾ എഞ്ചിൻ കേട്ടോ, ശരിക്കും എക്സ്പെഷ്യലി പെട്രോൾ എഞ്ചിൻ. ഡീസൽ എഞ്ചിനെ കുറിച്ച് നമ്മൾ പറയുന്നില്ല. പെട്രോൾ എഞ്ചിൻ ലോങ് ലാസ്റ്റിംഗ് എഞ്ചിനാണ്. കമ്പാരിറ്റീവ്ലി ഡീസൽ എഞ്ചിനേക്കാളും മെയിൻ്റനൻസ് കുറവാണ്. പിന്നെ ഈ ഒരു ഇഞ്ചക്ടറിൻ്റെ കേസ് പറയുമ്പോൾ പെട്രോൾ ഇഞ്ചക്ടറിൻ്റെ പ്രൈസ് ഡീസൽ ഇഞ്ചക്ടറിനേക്കാളും വളരെ കുറവുമാണ്. മാത്രമല്ല ഡാമേജ് വരാനുള്ള ചാൻസ്, ഒരു 1.5 ലക്ഷം കിലോമീറ്ററിലേക്കൊന്നും പ്രോപ്പർ സർവീസുള്ള വണ്ടിയാണെങ്കിൽ ഒരു കാരണവശാലും 1.5 ലക്ഷം കിലോമീറ്ററിനല്ല 2 ലക്ഷം കിലോമീറ്റർ ഓടിയാൽ പോലും ഒരു കാരണവശാലും പെട്രോൾ ഇഞ്ചക്ടറുകൾ ഒരു വാഹനത്തിൻ്റെ, ഒരു ബ്രാൻഡിൻ്റെ ഒരു വാഹനത്തിനും കംപ്ലയിൻസ് വരാറില്ല. അതുപോലെ തന്നെ കൂടി വന്ന കംപ്ലയിൻസ് വരുന്നത് വെള്ളമൊക്കെ നമ്മൾ അടിച്ച് കഴുകുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇഗ്നിഷൻ കോയിലുകൾ ഡാമേജ് ആവാറുണ്ട്. കോയിൽ ഡാമേജ് ആയാൽ പോലും ഒരു 5,000 റുപ്പീസിൻ്റെ റേഞ്ചിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ ഈ ഒരു കോയിലുകൾ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊന്നും ഡാമേജ് ആവാൻ യാതൊരു വിധത്തിലും ചാൻസ് ഇല്ലാത്ത ഫുൾ കവേർഡ് ആയിട്ടുള്ള ഒരു കോയിലും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വെൻറ്റോ എന്നുള്ള ഈ ഒരു വാഹനത്തിനുള്ളത്. അപ്പോൾ ഫോക്സ്വാഗൻ്റെ പെട്രോൾ വാഹനം എടുക്കുമ്പോൾ ആരും ഈ പെട്രോൾ വാഹനത്തിന് ടർബോ വരുന്നില്ല. ടർബോ എന്നുള്ള സംഭവം പെട്രോൾ വാഹനത്തിന് ഈ ഒരു മോഡലിന് 1.6 ലിറ്റർ MPI എഞ്ചിനോ പോളോ 1.2 ലിറ്റർ 3 സിലിണ്ടർ MPI എഞ്ചിനൊന്നും ടർബോയും വരുന്നില്ല. ഡീസൽ ഇഞ്ചക്ടറിൻ്റെ അത്രയും മെയിൻ്റനൻസ് വരാൻ ചാൻസ് ഉള്ള ഇഞ്ചക്ടേഴ്സും ഇല്ല. അപ്പോൾ അത്തരത്തിലുള്ള മെയിനായിട്ട് വെൻറ്റോ പോളോ എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ വറീഡ് ആവുന്ന അത്തരത്തിലുള്ള സ്പെയറുകളൊന്നും ഈ വാഹനത്തിന് ഇല്ല. പെട്രോൾ വാഹനം ആയതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് വളരെ കുറവാണ്. 15,000 കിലോമീറ്ററിൽ നിങ്ങൾ ഷോറൂം സർവീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് 15,000 കിലോമീറ്റർ വരെ നിങ്ങൾക്ക് ഷുവറായിട്ടും യാതൊരു കംപ്ലയിൻസും ഇല്ലാണ്ട് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും. അത്ര സ്മൂത്ത് ആയിട്ടുള്ള ഒരു വെൽ റിഫൈൻഡ് നല്ല ക്വാളിറ്റി ഉള്ളൊരു എഞ്ചിൻ തന്നെയാണ് ഈ വാഹനത്തിനുള്ളത്. വേറെ ഓൾട്ടർനേറ്റർ പോലെ പുള്ളികൾ, ബെൽറ്റുകൾ, ഇത്തരത്തിലുള്ള ജനറൽ സർവീസിൽ മാറേണ്ട സാധനങ്ങൾ, മാറേണ്ട സ്പെയർ പാർട്സ് അല്ലാണ്ട് യാതൊരു വിധത്തിലുള്ള സ്പെയർ പാർട്സ് മാറേണ്ട ഇഷ്യൂസൊന്നും ഫോക്സ്വാഗൻ്റെ പെട്രോൾ വാഹനങ്ങൾക്ക് പൊതുവേ കാണാറില്ല. പിന്നെയും കംപ്ലയിൻസ് വരാൻ ചാൻസസ് ഉള്ളത്, നോർമലി കംപ്ലയിൻസ് വരാറുള്ളത് സസ്പെൻഷനിൽ നിന്ന് വരുന്നൊരു നോയ്സാണ്. നമ്മൾ ഹമ്പൊക്കെ ചാടി കഴിയുമ്പോൾ, നമ്മൾ അത്യാവശ്യം ഹമ്പൊക്കെ എടുത്ത് ചാടിക്കുകയാണെങ്കിൽ സസ്പെൻഷൻ ഫുള്ളായിട്ട് വർക്ക് ചെയ്യുമ്പോൾ, ഫുള്ളായിട്ട് നമ്മൾ ലോഡിൽ ഇപ്പോൾ ഉണ്ടല്ലോ ഇതിൻ്റെ സസ്പെൻഷൻ പെർഫെക്റ്റ് സസ്പെൻഷനാണ്. എന്നിരുന്നാൽ തന്നെ നമ്മൾ നല്ലൊരു ഹമ്പൊക്കെ എടുത്ത് ചാടുമ്പോൾ ചെറിയൊരു എന്ന് പറഞ്ഞിട്ടൊരു നോയ്സ് ഈ സസ്പെൻഷനിൽ നിന്ന് വരാറുണ്ട്. അത് നോർമലി ഡ്രൈ ആയി കഴിയും, സസ്പെൻഷൻ ഡ്രൈ ആയി കഴിയുമ്പോൾ ചെറിയൊരു നോയ്സ് ഉണ്ടാവും. അതല്ലാതെ ആ ഒരു നോയ്സ് അല്ലാതെ വാഹനത്തിന് ഉണ്ടാകുന്ന നോയ്സുകൾ, സ്റ്റീറിങ്ങിന് നല്ല അടി വരിക, സ്റ്റിയറിംഗ് ബോക്സിൽ നല്ല ഷെയ്ക്ക് വരിക, സ്റ്റിയറിംഗ് ബോക്സിൽ നിന്ന് ഉണ്ടാകുന്ന ലീക്കുകൾ, ഇത്തരത്തിലുള്ള ഇഷ്യൂസ് വരികയാണെങ്കിൽ അത്യാവശ്യം എക്സ്പെൻസീവാണ്. അത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 10,000 to 15,000 റുപ്പീസിനുള്ളിൽ ആ ഒരു അസംബ്ലി മാറി വെച്ചിട്ട് ചെയ്യാനേ പറ്റുള്ളൂ. നോർമലി സർവീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഓയിൽ സർവീസ്, അതായത് ഓയിൽ ഫിൽറ്റർ, അതുപോലെ തന്നെ ഇതിൻ്റെ എയർ ഫിൽറ്റർ,
എയർ ഫിൽറ്റർ പിന്നെ നമ്മൾ ഒരു 2-3 സർവീസിൽ ഒരിക്കലെങ്കിലും ഇതിൻ്റെ പെട്രോൾ ഫിൽറ്റർ ഇതിന് ടാങ്കിൻ്റെ ആ ഒരു ഭാഗത്ത് വരും. പെട്രോൾ ഫിൽറ്ററും റീപ്ലേസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ കാര്യമായിട്ട് നമ്മളിതിനെ സൂക്ഷിച്ചില്ലെങ്കിലും കാര്യമായിട്ട് നമ്മൾ കെയർ ചെയ്യാണ്ടിരുന്നാൽ പോലും പ്രത്യേകിച്ച് കംപ്ലയിൻസ് ഒന്നും തരാതെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ഈ ഒരു വാഹനം വാങ്ങാൻ പോകുമ്പോൾ തികച്ചും നിങ്ങൾ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ ആ ഗിയർ ബോക്സിൻ്റെ ട്രാൻസ്മിഷനിൽ ഫസ്റ്റിൽ നമ്മൾ ഒരു ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞ് എടുക്കുമ്പോൾ തന്നെയുള്ളൊരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ കൃത്യമായി ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഗിയർ ബോക്സിന് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിരിക്കും. അതൊഴിച്ചാൽ ബാക്കി യാതൊരു വിധത്തിലുള്ള മെയിൻ്റനൻസിനെ കുറിച്ചിട്ട് നമ്മൾ പെട്രോൾ വാഹനത്തിന് വറീഡ് ആവേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് വാഹനം പർച്ചേസ് ചെയ്യുമ്പോൾ 3-3.5 ലക്ഷത്തിനുള്ളിൽ നിങ്ങൾക്ക് 1.6 ഓട്ടോമാറ്റിക് ഈ ഒരു വെൻറ്റോ നല്ല ക്വാളിറ്റി ഉള്ളൊരു വെൻറ്റോ പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒരു 4.5-5.5 ലക്ഷം രൂപ വരെ വരുമ്പോൾ 1.2 ലിറ്റർ TSI എഞ്ചിനുള്ള ഓട്ടോമാറ്റിക് DSG വെൻറ്റോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നോർമലി ഉണ്ടാകുന്ന ഓയിൽ ലീക്സ് കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നത് എല്ലാം 4 ഭാഗത്തു നിന്നും എഞ്ചിൻ്റെ 4 ഭാഗത്തു നിന്നും ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഇതിൻ്റെ ശരിക്കും ബോഷിൻ്റെ പുത്തൻ ബാറ്ററി ഷോറൂമിൽ നിന്ന് റീപ്ലേസ് ചെയ്തിട്ടുള്ള പുത്തൻ ബാറ്ററി തന്നെയാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. അതുപോലെ തന്നെ ABS, എയർ ബാഗ്സ് തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ എഞ്ചിൻ റൂം നമ്മൾ നോക്കുമ്പോൾ തന്നെ ഏതെങ്കിലും തരത്തിൽ റസ്റ്റിംഗ് ചാൻസസ് പൊതുവേ ഈ റസ്റ്റിംഗ് കംപ്ലയിൻസ് ഒന്നും കുറവാണ് ഈ ഫോക്സ്വാഗൻ്റെ വണ്ടികൾക്ക്. തുരുമ്പ് പിടിച്ചിട്ടുള്ള ഒരു ഇഷ്യൂസ് ഒന്നും ഉണ്ടാവാറില്ല. പക്ഷേ മേജർ ആക്സിഡൻറ്റ് ഡാമേജ് കാര്യങ്ങളെല്ലാം ഉള്ളതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക. അത് എൻഡ് ടു എൻഡ് നമ്മൾ എല്ലാ ഭാഗങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആക്സിഡൻറ്റ് ബാക്കി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് എഞ്ചിൻ റൂമിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സ്റ്റാർട്ടർ മോട്ടറിൻ്റെ കണ്ടീഷൻ, സ്റ്റാർട്ടിങ് ചെയ്യാനുള്ള ലാഗിങ് അല്ലെങ്കിൽ വണ്ടിക്ക് ഉണ്ടാകുന്ന മിസ്ഫയറിങ്. കാരണം ചില വണ്ടികളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ട് ഓടിച്ച് നോക്കുമ്പോൾ ചെറിയ രീതിയിൽ മിസ്ഫയറിങ് കാണാറുണ്ട്. ഇതിൻ്റെ എൻജിനിൽ വരുന്ന 1-2 സെൻസറുകളുടെ കംപ്ലയിൻസ് ഉണ്ടെങ്കിലും ഈ ഇഗ്നിഷൻ കോയിലുകൾക്ക് എന്തെങ്കിലും മേജർ ഡാമേജ് ഉണ്ടെങ്കിലും ഈ വണ്ടി മിസ്ഫയറിങ് കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള മിസ്ഫയറിങ് ഉള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്കാൻ ചെയ്ത് അതിൻ്റെ എറർ കോഡ് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ മിസ്ഫയറിങ്ങിൻ്റെ റീസൺ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വണ്ടി എടുക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു 10,000 rupees to 15,000 rupees വരേക്കും ആ ഒരു മിസ്ഫയറിങ് ഇഷ്യൂ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എക്സ്പെൻസ് ആവേണ്ടി വരും. എപ്പോഴും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഫോക്സ്വാഗൻ പെട്രോൾ വാഹനമാണെങ്കിലും ഡീസൽ വാഹനമാണെങ്കിലും ഒരു 75,000 കിലോമീറ്ററിനെങ്കിലും താഴെ ഓടിയ കൃത്യമായ സർവീസുള്ള വാഹനമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ കാര്യമായിട്ടുള്ള മെയിൻ്റനൻസ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ലോങ് പീരീഡിലേക്ക് യൂസ് ചെയ്യാനായിട്ടുള്ള ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. പ്രത്യേകിച്ച് ഓട്ടോമാറ്റിക് എടുക്കുമ്പോൾ ആ ഒരു ഓട്ടോമാറ്റിക്കിൻ്റെ എല്ലാ സുഖങ്ങളും ആസ്വദിച്ച് തന്നെ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഫോക്സ്വാഗൻ്റെ വെൻറ്റോ ആണെങ്കിലും പെട്രോൾ പോളോ ആണെങ്കിലും. കാണാൻ പൊതുവേ നല്ല സ്റ്റൈലിഷാണ് വെൻറ്റോ എന്നുള്ളത്. മാത്രമല്ല നല്ല സ്റ്റാൻഡേർഡുള്ളൊരു ഷേപ്പും കാര്യങ്ങളാണ് വെൻറ്റോയ്ക്കുള്ളത്. പുതിയ മോഡലിലേക്ക് വരുമ്പോൾ ഗ്രില്ലും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഹെഡ് ലാംപ്സിലും ഈ ഒരു ഫോഗ് ലാംപ്സിലൊക്കെ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഹൈലൈൻ മോഡലായതുകൊണ്ട് തന്നെ ഈ ഒരു ഫോഗ് ലാംപ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹെഡ് ലാംപ്സിൻ്റെ ഒരു സ്റ്റൈലും കാര്യങ്ങളൊക്കെ നല്ല അട്രാക്റ്റീവാണ് ഈ ഒരു ഫോക്സ്വാഗൻ വെൻറ്റോയ്ക്ക്. കാരണം ഇത്രയും പഴക്കം 2010 മോഡൽ വാഹനമായിട്ട് പോലും ആ ഒരു ലാംപ്സിൻ്റെ ഒരു കളർ മങ്ങലോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഈ വാഹനത്തിൻ്റെ അലോയ് വീൽസ് ആ ഒരു ഫോക്സ്വാഗൻ്റെ ഒറിജിനൽ അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല ഈ ഡിസ്കിൽ വരുന്ന ഈ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഉള്ള സർവീസിൽ ഇത് ഗ്രൈൻഡ് ചെയ്ത് കൃത്യമായിട്ട് അലൈൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ലോങ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ നല്ല സ്പീഡിൽ നമ്മൾ ബ്രേക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള വൈബ്രേഷൻ സ്റ്റിയറിങ്ങിലേക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ബാക്കി അണ്ടർ ബോഡി കാര്യങ്ങളെല്ലാം കൃത്യമായി ശ്രദ്ധിച്ച് ഓയിൽ ലീക്കിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളൊന്ന് കൃത്യമായിട്ട് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവുന്നുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ലാതെ മേജറായിട്ട് വേറെ ഡാമേജസ് ഒന്നും വെൻറ്റോ പോളോ അത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് വരാറില്ല, പെട്രോൾ വാഹനങ്ങൾക്ക് വരാറില്ല. ഇപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൽ കയറിയിരിക്കുമ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് അതിൻ്റെ ഹെഡ്ലൈനറാണ്. ഹെഡ്ലൈനർ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ബോഡിയുടെ എല്ലാ ഭാഗങ്ങളും നോക്കുമ്പോൾ ഒട്ടും അഴുക്കാവാതെ ആ ഒരു നീറ്റ്നെസ് കീപ്പ് ചെയ്തിട്ട് തന്നെ ഉണ്ട്. ഹൈലൈൻ മോഡലായതുകൊണ്ട് തന്നെ കമ്പനി കൊടുക്കുന്ന സ്റ്റീരിയോ വരുന്നുണ്ട്. അഡീഷണൽ ഒന്നും ചെയ്യാതെ തന്നെ അഡീഷണൽ സ്പീക്കേഴ്സ് കാര്യങ്ങളൊന്നും ചെയ്യാതെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിനുള്ളത്. മാത്രമല്ല 2 എയർ ബാഗ്, അത് ഡ്യുവൽ എയർ ബാഗ് നമുക്ക് ഡ്രൈവർക്കും കോ ഡ്രൈവർക്കും എയർ ബാഗ്സും വരുന്നുണ്ട്. ഇതിൻ്റെ സ്റ്റിയറിങ് നമുക്ക് ടിൽറ്റബിളും ആണ് ടെലസ്കോപ്പിക്കുമാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അലൈൻ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഓട്ടോമാറ്റിക് ഗിയർ ലിവർ ആണെന്നുണ്ടെങ്കിലും ഹാൻഡ് ബ്രേക്കിൻ്റെ ഈ ലിവർ ആണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ സ്റ്റിയറിംഗ് വീൽസ് ആണെന്നുണ്ടെങ്കിലും ലെതർ കവേർഡാണ്. ശരിക്കും ആ ഒരു പ്രീമിയം ഫീല് വെൻറ്റോൻ്റെ അകത്തിരിക്കുമ്പോൾ, വെൻറ്റോയിൽ എപ്പോഴും കയറി യാത്ര ചെയ്യുമ്പോൾ വേറൊരു വാഹനത്തിൽ നിന്ന് വെൻറ്റോയിലേക്ക് കയറുമ്പോൾ ആ ഒരു പ്രീമിയം ഫീൽ നമുക്ക് എപ്പോഴും കിട്ടാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിംഗ് പൊസിഷനും ആ സ്റ്റിയറിംഗ് പൊസിഷനും വണ്ടി ഓടിക്കുമ്പോഴുള്ളൊരു ആ ഒരു എന്താ പറയുക ഒരു സ്റ്റാൻഡേർഡ്സ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നല്ല
സുഖകരമായിട്ടുള്ള ഡ്രൈവ്, ഇതിൻ്റെ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും ആ ഒരു സ്പീഡിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു 100 കിലോമീറ്റർ എബോവ് സ്പീഡിൽ നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ പോലും ബ്രേക്കിങ്ങിലും വണ്ടിയുടെ ഹാൻഡ്ലിങ്ങിലൊക്കെ മികച്ച പെർഫോമൻസ് തന്നെയാണ് Volkswagen Vento എന്നുള്ള വാഹനം നമുക്ക് തരുന്നത്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ, AC കൊടുത്തിട്ടുണ്ട്. സ്റ്റാർട്ടിങ് ജസ്റ്റ് സ്റ്റാർട്ടായി ആ ഒരു 1000 RPM തൊട്ട് താഴെ വണ്ടി സ്റ്റേബിളായിട്ട് നിൽക്കുന്നു. ഒരു ആർ പി എം കയറുന്ന ഒരു ഇതുണ്ടായിരുന്നോ, RPM ശരിക്കും ഇത് നോക്കിട്ടോ. ഈ നല്ലൊരു ക്വാളിറ്റി ഉള്ള കണ്ടീഷനുള്ള എഞ്ചിനാണെങ്കിൽ ആ RPM ക്വിക്കായിട്ട് നമുക്ക് കയറി ഒരു 6000 RPM വന്നിട്ട് റിട്ടേൺ പോയിട്ട് പിന്നെ ആ ഒരു ക്വിക്ക് റെസ്പോൺസ് അല്ലേ, ആ ക്വിക്ക് റെസ്പോൺസാണ് ശരിക്കും പോളോ, വെൻറ്റോ പോലുള്ള വാഹനങ്ങൾക്ക് അഡിക്റ്റഡ് ആവുന്നത്. കാരണം ആ ഒരു കസ്റ്റമേഴ്സിനെ അഡിക്റ്റഡ് ആക്കുന്ന ഒരു പെർഫോമൻസാണ് ശരിക്കും ഈ ഒരു വാഹനത്തിനുള്ളത്. ഇപ്പോൾ ഓട്ടോമാറ്റിക് ഗിയർ സിസ്റ്റത്തിൻ്റെ പറയുകയാണെങ്കിൽ നമുക്ക് പാർക്ക്, റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്, സ്പോർട്സ് മോഡ്. പാർക്ക് ഇപ്പോൾ വണ്ടി റിവേഴ്സിലേക്കായി, നമുക്ക് ഇനി കൈവിട്ടണമെങ്കിൽ നോർമൽ റിവേഴ്സിലേക്ക് മാത്രം മൂവ് ചെയ്ത് പോകും. ഇപ്പോൾ ന്യൂട്രൽ പൊസിഷനിലാണ് വണ്ടി. എന്തെങ്കിലും ടോ ചെയ്യുന്ന കണ്ടീഷനിലോ അല്ലെങ്കിൽ ന്യൂട്രലായിട്ടുള്ള ഇത് പൊതുവേ യൂസിങ് വരാറില്ല. ഇപ്പോൾ ഡ്രൈവ് മോഡിലേക്ക് ഇട്ടു. ഡ്രൈവ് മോഡിലിടുമ്പോൾ നമുക്ക് ഗിയർ ഷിഫ്റ്റിങ് നമുക്ക് പ്ലസും മൈനസും അലൈൻ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ സ്പോർട്സ് മോഡിലിടുമ്പോഴും നമുക്ക് സ്പോർട്സ് മോഡിൽ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാം. ഇത്രയാണ് ഗിയർ മോഡ്സ് ഉള്ളത്. ഇപ്പോൾ ഇതിനകത്ത് ഡ്രൈവ് മോഡിലാണെങ്കിൽ സ്പോർട്സ് മോഡിലാണെങ്കിൽ നമുക്ക് മാനുവലി ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കാൻ പറ്റും. നമുക്ക് ഡ്രൈവ് മോഡിൽ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ഡ്രൈവൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഗിയർ മാറി ഓടിക്കണം, അല്ലെങ്കിൽ പെട്ടെന്നുള്ള ഓവർടേക്കിംഗ് ഒക്കെ വരുമ്പോൾ ഈ പ്ലസ് മുകളിലേക്ക് വരുമ്പോൾ ഗിയർ ഫസ്റ്റ് ഗിയറിലാണ് പോകുന്നതെങ്കിൽ സെക്കൻഡ്, തേർഡ്, ഫോർത്ത്. ഇപ്പോൾ നമുക്ക് ഡൗൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാനുവലി ഇങ്ങനെ ഡൗൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ആ ഒരു ഗിയർ റേഷ്യോയിൽ, ആ ഒരു ഓട്ടോമാറ്റിക്കലി തന്നെ ചേഞ്ച് ചെയ്യുന്ന ആ ഒരു ഗിയർ റേഷ്യോയിൽ സ്റ്റേബിളായിട്ട് നിൽക്കുകയും ചെയ്യും. ആ ഒരു സെക്കൻഡ് ഗിയറിൽ അത്യാവശ്യം നല്ല ത്രോട്ടിൽ കൊടുത്ത് പോകുമ്പോൾ ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ഓവർടേക്കിംഗ് കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു മാനുവൽ ഗിയർ ഷിഫ്റ്റിംഗ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഡ്രൈവ് മോഡിലാണെങ്കിൽ നോർമൽ മോഡിൽ അത്യാവശ്യം നല്ല മൈലേജിൽ ഒരു നോർമൽ ഡ്രൈവിന് നമുക്ക് ഏറ്റവും ബെറ്റർ മൈലേജിനും ഒരു ഡ്രൈവ് മോഡ് നമുക്ക് സഹായിക്കും. സ്പോർട്സ് മോഡിലാണെങ്കിൽ നമ്മൾ ഒന്നുകൂടി താഴത്തേക്ക് നെക്കി ഇത് സ്പോർട്സ് മോഡിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ഡ്രൈവ് തന്നെ നമ്മൾ നോർമൽ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് പവർ ഡ്രൈവിൽ യൂസ് ചെയ്യുന്ന അതേ ലാഗിങ്, അതായത് ഫസ്റ്റ് ഗിയറിലിട്ട് നല്ലോണം RPM കയറിയതിന് ശേഷം വണ്ടി മൂവ് ആയതിനു ശേഷം മാക്സിമം മൂവ് ആയതിനു ശേഷം സെക്കൻഡ് ഗിയറിലേക്കും അവിടെ നിന്ന് മാക്സിമം മൂവായി തേർഡ് ഗിയറിലേക്കും വണ്ടി മൂവായി പോകും. അപ്പോൾ ആ എഞ്ചിൻ്റെ ആ ഒരു സൗണ്ടും ആ ഒരു പെർഫോമൻസും ഒക്കെ നമുക്ക് ശരിക്കും ഒരു സ്പോർട്ടി ഫീൽ തന്നെ ഈ സ്പോർട്സ് മൂഡിൽ തരുന്നുണ്ട്. നോർമൽ വാഹനങ്ങൾ സ്പോർട്സ് മോഡിൽ ഇട്ട് കഴിയുമ്പോൾ സ്പോർട്ടി ഫീൽ ഒന്നും ഉണ്ടാവില്ല. ആ ഗിയറിൻ്റെ ഷിഫ്റ്റിങ്ങിൽ കുറച്ച് ലാഗിങ് കിട്ടുന്നുണ്ടെങ്കിലും ആ ഒരു ഫീല് പ്രോപ്പറായിട്ട് കിട്ടിയെന്ന് വരില്ല. ശരിക്കും ഈ ഒരു വാഹനം സ്പോർട്സ് മോഡിലിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ആ ഒരു പ്രോപ്പർ സ്പോർട്സ് മോഡിൻ്റെ ഫീലും കൂടി നമുക്ക് കൃത്യമായിട്ട് കിട്ടും. അതിന് ക്രീപ്പ് മോഡ് വരുന്നത് നമുക്ക് ഡ്രൈവ് മോഡിൽ വണ്ടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വണ്ടി റിവേഴ്സ് ഇറങ്ങിപ്പോവില്ല. നമ്മൾ എത്ര കയറ്റത്ത് നിർത്തിയിട്ടാൽ പോലും റിവേഴ്സിലേക്ക് ഇറങ്ങിപ്പോവില്ല. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് കഴിഞ്ഞാൽ വണ്ടി കറക്റ്റായിട്ട് ഫ്രണ്ടിലേക്ക് മൂവ് ചെയ്ത് പോവുകയും ചെയ്യും. അതുപോലെ റിവേഴ്സ് പൊസിഷനിലേക്ക് നമ്മൾ ഇട്ടു. റിവേഴ്സിൽ നമ്മൾ കാലെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർ ആ കറക്റ്റ് ഒരു സ്പീഡിൽ റിവേഴ്സിലേക്ക് വണ്ടി മൂവ് ആയി പോകും. ഇനിയിപ്പോൾ നമുക്കത് നമ്മൾ എത്ര കുത്തനെയുള്ള കയറ്റത്തിലാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു ഡ്രൈവ് മോഡിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും റിവേഴ്സിലേക്ക് ഇറങ്ങി പോകുന്ന ഇഷ്യൂസോ ഒന്നും നിങ്ങൾക്ക് വരില്ല. ആ ഒരു ഡ്രൈവ് മോഡിൽ ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യാൻ തന്നെ നല്ലൊരു കംഫർട്ടായിട്ടുള്ള ഡ്രൈവ് തന്നെ തരുന്നത്. നമുക്കൊന്ന് വണ്ടി ഓടിച്ച് നോക്കാം. നമ്മൾ നോർമൽ ഡ്രൈവ് മോഡിലാണ്, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, വണ്ടി സെൽഫ് തന്നെ മൂവ് ചെയ്ത് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആക്സിലറേഷൻ കൂടുതൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വണ്ടി സിമ്പിളായിട്ട് ഒറ്റ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ ചേഞ്ചിങ്ങും നിങ്ങൾക്ക് അറിയാതെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആക്സിലറേഷനിൽ എങ്ങനെയാണോ അഡ്ജസ്റ്റ് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് വണ്ടി ക്വിക്ക് റെസ്പോൺസിൽ ഓരോ ഗിയറിലും ക്വിക്കായിട്ട് റെസ്പോണ്ട് ചെയ്ത് വണ്ടി മൂവ് ചെയ്ത് പോകും. എഞ്ചിൻ്റെ സൗണ്ട് ഡോറൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എഞ്ചിൻ്റെ സൗണ്ട് ഒരിക്കലും നമുക്ക് ഉള്ളിലേക്ക് കേൾക്കില്ല. പക്ഷേ സ്പോർട്സ് മോഡിൽ ഇട്ടിട്ട് നമ്മൾ റാഷ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ നല്ല സ്പീഡിൽ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലോ ആ ഗിയർ ഷിഫ്റ്റ് ആവുന്നതിൻ്റെ ഒരു പഞ്ചുണ്ടല്ലോ, ആ ഗിയർ ഷിഫ്റ്റ് ആവുന്നതിൻ്റെ ഒരു പഞ്ചും നമുക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ സസ്പെൻഷൻ്റെ ഒരു എന്താ പറയുക ഒരു സ്പോർട്ടി ഫീലുള്ള ഒരു സൗണ്ട്, അതായത് ആ ഒരു മഫ്ലറിൻ്റെ ഒരു സൗണ്ട് നമുക്ക് നന്നായിട്ട് കേൾക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ അത്യാവശ്യം നല്ലൊരു കയറ്റത്തിലാണ് വണ്ടി നിർത്തിയിരിക്കുന്നത്. അപ്പം ഞാനിപ്പോൾ ആ ഒരു ഓപ്ഷൻ കൂടി കാണിച്ചു തരാം. ഇപ്പോൾ അത്യാവശ്യം മുമ്പിലേക്ക് നല്ല കയറ്റമുള്ളത് കേട്ടോ. നമ്മൾ നോർമൽ ബ്രേക്ക് ചെയ്ത് വണ്ടി നിൽക്കുകയാണ്. നമ്മൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്താലും വണ്ടി ഒരിക്കലും റിവേഴ്സ് പോകുന്നുള്ളൊരു പേടി നിങ്ങൾക്ക് വേണ്ട. ഉണ്ടല്ലേ, കറക്റ്റ് നമ്മൾ ആക്സിലറേഷനിൽ ഏത് പോയിന്റിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നോ ആ പോയിന്റിൽ മുന്നോട്ട് പോകും.
മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആക്സിലറേഷന് കാലെടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹോൾഡ് ചെയ്ത് നിൽക്കും വണ്ടി. ശരിക്കും ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ആ ഒരു ഫീൽഡ് തന്നെ ഹോൾഡ് ചെയ്ത് നിൽക്കും. അതുകൊണ്ട് ഓടിക്കാൻ അറിയാത്ത ഒരാൾക്കാണെങ്കിൽ പോലും ഒരിക്കലും വണ്ടി ഓടിച്ചിട്ട് റിവേഴ്സ് ഇറങ്ങി പോകുന്നുള്ള ഭയോ ശരിക്കും എല്ലാ ഭാഗങ്ങളും ഓട്ടോമാറ്റിക്കിൻ്റെ എക്സാക്റ്റ് ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഗിയർ ബോക്സുള്ള ഈ ഒരു Volkswagen Vento ഓട്ടോമാറ്റിക്കൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓടിക്കാൻ പറ്റും. ശരിക്കും സെലറിയൊക്കെ ഓടിക്കുകയാണെങ്കിൽ നമ്മൾ അറിയാണ്ട് ബ്രേക്കിലൊന്ന് കാല് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്കൊന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്താൽ പോലും വണ്ടി റിവേഴ്സ് ഇറങ്ങി പോകുന്ന ഇഷ്യൂസ്, ഗിയർ ഷിഫ്റ്റിങ്ങിലുള്ള ലാഗിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഫീൽ ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള യാതൊരു ഇഷ്യൂസൊന്നും ഈ ഒരു വാഹനത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ഫീൽ ചെയ്യില്ല. അപ്പോൾ അത്രയും സീറ്റ് ഇറക്കിയിട്ടിട്ടും ബാക്ക് സീറ്റിലിരിക്കുന്ന ആൾക്കാർക്ക് യാതൊരു ഇഷ്യൂ ഇല്ലാണ്ട് ബാക്ക് സീറ്റിൽ ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ സിബിൻ്റെ അകത്ത് വരുന്നുണ്ട്. മാത്രമല്ല ഒരു 3 ആൾക്കാർക്ക് നല്ല ഈസി ആയിട്ടിരുന്ന് യാത്ര ചെയ്യാം. സെൻട്രലിൽ ഈ ഒരു കനാൽ അത്യാവശ്യം വലുതായതുകൊണ്ട് തന്നെ സെൻട്രലിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യാറുണ്ട്. 2 ആൾക്ക് ഏറ്റവും സുഖകരമായി യാത്ര ചെയ്യാം. ബാക്കിലേക്ക് റിയർ AC വെൻ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ 2 ഹെഡ് റെസ്റ്റും കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിലുള്ള കംഫർട്ട് ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് ബാക്കിലുള്ളത്. അപ്പോൾ ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ബൂട്ട് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ലോങ് ഡ്രൈവ് ചെയ്യുകയാണെങ്കിലും അത്യാവശ്യം നല്ല ലഗേജ് ക്യാരി ചെയ്ത് പോകാനാണെങ്കിലും നമുക്ക് ഹെൽപ്പായിട്ടുള്ള ഗ്രാൻഡ് ബൂട്ട് സ്പേസ് ഉള്ളത്. ബൂട്ട് സ്പേസ് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ബൂട്ട് ഫ്ലോറിൻ്റെ ക്വാളിറ്റിയും കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. സ്പെയർ ടയർ ആക്ച്വലി ഈ വന്നിരിക്കുന്ന സ്പെയർ ടയറിൽ കമ്പനി വന്നപ്പോൾ ഉള്ള വണ്ടി വാങ്ങിയപ്പോൾ ഉള്ള സ്പെയർ ടയറാണ്, ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ വൺസ് എപ്പോഴോ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പുതിയ കണ്ടീഷനിൽ തന്നെ സ്പെയർ ടയർ ഉണ്ട്. അതുപോലെ ഈ ഒരു പീസ് നമുക്ക് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബൂട്ട് നമുക്ക് ഫുള്ളായിട്ട് വിസിബിൾ ആവും. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും ഡാമേജസോ അല്ലെങ്കിൽ റസ്റ്റിംഗ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ബൂട്ട് നമ്മളെപ്പോഴും ചെക്ക് ചെയ്യുമ്പോൾ ബൂട്ടിലെല്ലാ ഭാഗവും കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. കാരണം മിക്ക വണ്ടികൾക്കും ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ കഴിഞ്ഞതുകൊണ്ട് ബൂട്ടിൽ വെള്ളം നിൽക്കുക, അത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ മിക്ക വണ്ടികൾക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ആ ഒരു ബൂട്ട് സ്പേസിൽ സ്പെയർ ടയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ബാക്കിലുള്ള ഡാമേജസോ അല്ലെങ്കിൽ അടിയിൽ റസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ എന്തുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ബോഡി ചെക്കിങ് കാര്യങ്ങളൊക്കെ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞു പോയതുകൊണ്ടാണ് ഇപ്പോഴത്തെ ഈ ഒരു പുതിയ വീഡിയോസിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പറയുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ നാളായിട്ട് വീഡിയോസൊക്കെ ഭയങ്കര ലാഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയുള്ള വീഡിയോസ് എല്ലാം ഫാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ജോലി, അതിൻ്റെ കൂടെ തന്നെ ബിസിനസ്, അതിൻ്റെ കൂടെ തന്നെ വീഡിയോസ് എല്ലാം കൂടിയും നമുക്ക് മാച്ചായി പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയ വാഹനങ്ങൾ, നിങ്ങൾക്ക് അറിയേണ്ട വാഹനങ്ങൾ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.